are not a part of a religion, we are a part of God's family on the earth. നമ്മൾ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കണം, നമ്മൾ ഒരു മതത്തിന്റെ ഭാഗമല്ല, മറിച്ച് ഈ ഭൂമിയിലെ ദൈവ കുടുംബത്തിന്റെ പ്രദർശനമാണ്. When we received Jesus, we came to understand about a kingdom, a far superior kingdom, an unseen kingdom, where we belonged and we are here on earth sent by God himself. നമ്മൾ യേശു കർത്താവിനെ വിശ്വസിച്ച് പുതിയ സൃഷ്ടികളായി തീർന്നപ്പോൾ ഒരു അദൃശ്യ രാജ്യത്തിന്റെ ഭരണത്തിന്റെ ഭരണ സംവിധാനത്തിന്റെ ഭാഗങ്ങളായി നമ്മൾ ഈ ഭൂമിയിൽ ആ ദൈവരാജ്യത്തിന്റെ പ്രദർശനങ്ങളായി നമ്മളെ ആക്കിയിരിക്കുകയാണ്. The moment you said Jesus come into my life, the very moment you became a part of the kingdom of God. Why? Because your sins were forgiven and the Holy Spirit started living inside of you. ആകയാൽ ഒരു വ്യക്തി നിങ്ങൾ യേശുവെ എന്റെ ഹൃദയത്തിൽ വരണമേ എന്ന് പറയുന്ന നിമിഷം നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുക മാത്രമല്ല, നമ്മൾ അദൃശ്യമായ ക്രിസ്തുവിന്റെ രാജ്യത്തിൽ ആ ഭരണത്തിൽ നമ്മൾ ദൈവമക്കളായി തീരുകയാണ്. We became a part of God's family. ദൈവ കുടുംബത്തിന്റെ അംഗമായിട്ട് അപ്പോൾ മാറുക. And then moment you know that you are a part of the kingdom, now there is a very big problem, a challenge. നമ്മൾ ദൈവരാജ്യത്തിന്റെ ഭാഗമായി കഴിഞ്ഞാൽ അവിടെ ഒരു വെല്ലുവിളിയും കൂടെ ഉണ്ട്. Because we are living in a natural world and we are surrounded by natural circumstances, but the truth is we are already conveyed into a kingdom. ഇവിടുത്തെ ഒരു വെല്ലുവിളി ഇതാണ്, നമ്മൾ പിന്നെ ജീവിതം തുടരുന്ന നമ്മുടെ ശരീരത്തിൽ നമ്മൾ കാണുന്നതെല്ലാം ഭൗതികമായ ഒരു ലോകവും ഭൗതിക സാഹചര്യങ്ങളുമാ. പക്ഷെ വാസ്തവത്തിൽ വീണ്ടും ജനിച്ച് നമ്മൾ ആത്മാവ് ആത്മ മണ്ഡലത്തിലായിരിക്കണം, ഒരു രാജ്യത്തിന്റെ അദൃശ്യ രാജ്യത്തിൽ നമ്മളായിരിക്കുക.